അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓതിയ 13 ഖത്മ്, അതുപോലെ തന്നെ നാരിയതു സ്വലാത്ത്, 4444 പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ സ്വലാത്ത്, പിന്നെ ദിക്ർ, ഇസ്തിഗ്ഫാർ, അതിൻ്റെ ദുആ ആണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഓതിയതിൽ ചൊല്ലിയതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ യജമാനനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാവരും ദുആയിൽ പങ്കാളികളാവുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം വലിയൊരു വിപത്ത് നമുക്ക് പിടിപെട്ടു, ആ വിപത്തിൽ നിന്ന് നമുക്ക് സലാമത്തുണ്ടാവണം. രാജ്യം മുഴുവനും വളരെയധികം വേവലാതിയിലും അതുപോലെ തന്നെ ടെൻഷനിലും, ഇതൊക്കെ മാറി സലാമത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവണം, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم أولئك هم المفلحون الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو خطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا وربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. بسم الله الرحمن الرحيم. والله والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يؤتيك ربك فاتقوا الله أَلَمْ يَجِدْكَ يَتِيمًا فَآوَى وَوَجَدَكَ ضَالًّا فَهَدَى وَوَجَدَكَ عَائِنًا فَأَغْنَى فَأَمَّا الْيَتِيمَ فَلَا تَقْهَرْ وَأَمَّا السَّائِلَ فَلَا تَنْهَرْ وَأَمَّا بِنِعْمَةِ رَبِّكَ فَحَدِّثْ. سُبْحَانَ اللَّهِ وَالْحَمْدُ لِلَّهِ وَلَا إِلَهَ إِلَّا اللَّهُ وَاللَّهُ أَكْبَرُ حَكِيم. قُلْ أَعُوذُ بِرَبِّ النَّاسِ مَلِكِ النَّاسِ إِلَهِ النَّاسِ من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. سبحان الله والحمد لله ولا إله إلا الله والله أكبر. صدق الله العلي العظيم وصدق رسول النبي الكريم ونحن على ذلك من الشاهدين. ربنا تقبل منا إنك أنت السميع العليم. نيلا ورب آمين برياتا. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم ارزقنا بكل حرف من القرآن حلاوة وبكل جزء من القرآن جزاء. اللهم ارزقنا بالألف ألفة وبالباء بركة وبالتاء توبة وبالثاء ثوابة
വബിൽ ജീമി ജമാല വബിൽ ഹാഇക്മ വബിൽ ഖായി ഖൈറ വബിൽ ദാലി ദലീല വബിൽ ദാലി ദക്ക വബിൽ റായി റഹ്മ വബിൽ സായി സക്ക വബിൽ സീനി സആദ വബിൽ ശീനി ശിഫാ വബിൽ സാദി സദഖ വബിൽ ദാദി ളിയാ വബിൽ ത്വാഇ ത്വറാ വബിൽ ളാഇ ളർഫാ ളഫ്റാ വബിൽ ഐനി ഇൽമ വബിൽ ഗൈനി ഇന വബിൽ ഫാഇ ഫലാഹ وبالقاف قربا وبالكاف كراما وباللام لطفا وبالميم موعظة وبالنون نورا وبالواو وصلا وبالهاء هدايا وبالياء يقينا اللهم انفعنا بالقرآن العظيم وارزقنا بالآيات وذكر الحكيم وتقبل منا قراءتنا وتجاوز عنا ما كان في تلاوة القرآن من خطئ أو نسيان أو تحريف كلمة عن موالئها أو تقديم أو تأخير أو زيادة أو نقصان أو تأذيل ملا وإلى ما أنزلته عليه أو ريب أو شك أو سهل أو سوء إلحان أو تعجيل عند تلاوة القرآن أو كسر أو زيء اللسان أو وقف بغير وقوف أو إدغام بغير مدغم أو إلهان بغير بيان أو مد أو تشديد أو همزة أو جزء أو إعراب بغير ما كتب أو قلة رغبة أو ورهبة عند آيات الرحمة وآيات العذاب واغفر لنا ربنا واكتبنا مع الشاهدين اللهم نبر قلوبنا بالقرآن وزين قلوبنا بالقرآن ونجنا من النار بالقرآن ونجنا من النار بالقرآن وادخلنا في الجنة بالقرآن اللهم اجعل القرآن لنا في الدنيا قريبا وفي القبر منسا وعلى صراط نورا وفي الجنة رفيقا ومن النار سترا وحجاب وإلى الخيرات كلها دليلا واكتبنا على التمام ورزقنا عداء بقلب ولسان وحب الخير والسعادة والبشارة من الإيمان رحمانا يا الله إجماننا يا ربي كرونك للا ينادا ഖുർആൻ ഓതി എന്തെങ്കിലും ഖത്തകൾ ഉണ്ടെങ്കിൽ പിഴവുകൾ ഉണ്ടെങ്കിൽ നീ ഞങ്ങളോട് മാപ്പ് കാണിക്കണമല്ല പൊറുക്കണമല്ല പരിപൂർണമായും സ്വീകരിക്കണം റബ്ബേ. അല്ലാഹുവേ ദിക്ര ചൊല്ലി, അതുപോലെ സ്വലാത്ത് ചൊല്ലി, ഖുർആൻ ഓതി മുഴുവനും ഹബീബായ തങ്ങളിലേക്ക് എത്തിക്കണമല്ല. സർവമഹാന്മാർ, മഹദിമാർ, അമ്പിയാക്കൾ, ഉലിയാക്കൾ, റബ്ബേ നീ ഇഷ്ടപ്പെട്ട, നിന്നെ ഇഷ്ടപ്പെട്ട മഹാന്മാർ ഈ പ്രപഞ്ച ലോകത്ത് എവിടൊക്കെ ഉണ്ടോ അവരൊക്കെ ഹളറത്തിൽ എത്തിക്കണമല്ല. യജമാനനായ റബ്ബേ, അള്ളാഹുവേ അവരൊക്കെ മുൻനിർത്തി പഠിച്ചവനെ ഞങ്ങൾ ഓതിയത് ചൊല്ലിയതൊക്കെ മുൻനിർത്തി നിന്നോട് തേടുന്നു. അല്ലാ, ചെയ്ത പാപങ്ങൾ പൊറുക്കണമല്ല, കൽബുകൾ നന്നാക്കി തരണമല്ല, ആക്കിബത്ത് സുന്ദരമാക്കി കൊണ്ട റബ്ബേ. അല്ലാഹുവേ ഞങ്ങൾ ഓതിയത്, അല്ലാഹുവേ പറഞ്ഞത്, ചൊല്ലിയത് നിന്നിലേക്ക് ഉയർത്തുന്നത് ഒരേ ഒരു ഉദ്ദേശമാണ്. ഇന്ന് ഞങ്ങളെ നാട്ടിൽ പിടിപെട്ടിട്ടുള്ള, അല്ലാഹുവേ ഞങ്ങളെ രാജ്യത്ത് പിടിപെട്ടിട്ടുള്ള ഈ ഭവിഷ്യത്ത് ഞങ്ങളിൽ നിന്ന് നീങ്ങണം. അല്ലാ നീ ഞങ്ങളിൽ നിന്ന് നീക്കിക്കൊണ്ട റബ്ബേ. സലാമത്ത് കൊണ്ട അല്ലാ, ജുമാ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു അല്ലാ, ജമാഅത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു അല്ലാ. അല്ലാഹുവേ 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 നീ ഞങ്ങൾക്ക് സലാമത്ത് കൊണ്ട റബ്ബേ. എന്ത് പരീക്ഷണമാണെങ്കിലും ഇതെല്ലാം നൽകുന്നത് നീയാണ്. അല്ലാഹുവേ സലാമത്ത് നൽകണമല്ല, നീ ഞങ്ങളെ സഹായിക്കണം റബ്ബേ, നീ ഞങ്ങളെ സഹായിക്കണമല്ല. അല്ലാഹുവേ ഇതുമായി ചികിത്സിക്കുന്നവർ, ഡോക്ടർമാർക്ക് അതിനുള്ള മരുന്ന് കണ്ടുപിടിക്കുവാനുള്ള തൗഫീഖ് നൽകണം റബ്ബേ. രോഗികൾക്ക് ശിഫ നൽകണമല്ല, ആ പകർച്ചരോഗം ആ വൈറസിനെ നീ നശിപ്പിക്കണമല്ല, നീ നശിപ്പിക്കണമല്ല റബ്ബേ, നീ നശിപ്പിക്കണമല്ല. അല്ലാഹുവേ ചൊല്ലിയതിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ പൊറുക്കണമല്ല. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്ക റബ്ബേ. അല്ലാഹുവേ ഞങ്ങളോട് മണ്ണോട് ചേർ, ഞങ്ങളിൽ നിന്നും മണ്ണോട് ചേർന്നവരുണ്ട്, അവർക്ക് നീ മാപ്പ് നൽകണമല്ല. ഈ ദുആയിൽ ആരൊക്കെ പങ്കാളികളാവുന്നവർക്കൊക്കെ ഖൈറ് നൽകണമല്ല.
ഓതിയത് ആരൊക്കെ ഉണ്ടോ, ദിക്ർ ചൊല്ലിയത് ആരൊക്കെയാണോ, അതുപോലെ സ്വലാത്ത് നിർവഹിച്ചത് ആരൊക്കെയാണോ, അല്ലാഹുവർക്കൊക്കെ നീ ഖൈറ് നൽകണമല്ല, അവരൊക്കെ നീ സഹായിക്കണമല്ല. റബ്ബേ റബ്ബേ, ധാരാളം ഖത്മുകൾ ഓതാൻ ദിക്റുകൾ ചൊല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് കൊണ്ട റബ്ബേ. اللهم ادفع عنا الغلاء والبلاء والوباء والفحشاء والمنكر والجذب والقحط والسيوف المختلفة والشدائد والمحن والفتن ما ظهر منها وما بطن. اللهم سلمنا من كل آفات الدارين. اللهم احفظنا يا فياض من جميع البلايا والأغداء والأمراض. ربنا ഞങ്ങളുടെ പ്രവാസികളൊക്കെ വളരെയധികം പേടിയിലും ഭയത്തിലുമാണ്, സലാമത്ത് നൽകണം റബ്ബേ. അല്ലാഹു ദീനി സംരംഭങ്ങൾ, ദീനി സ്ഥാപനങ്ങൾ അവരെക്കൊണ്ട് അവരുടെ വയർപ്പിന്റെ സുഗന്ധമാണ്. അല്ലാഹുവേ സലാമത്ത് നൽകണം റബ്ബേ. നീ ഞങ്ങളെ സഹായിക്കുക അല്ലാ, നിന്റെ റഹ്മത്തല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നുമില്ല റബ്ബേ, നിന്റെ സഹായമേ ഞങ്ങൾക്ക്. അല്ലാഹുവേ അവസാനമായിട്ട് അല്ലാഹ് നിന്നോട് തേടുന്നു റബ്ബേ, നീ സഹായിക്കണമല്ല. ചോദിക്കാനും പറയാനും തേടാനും സമർപ്പിക്കാനും നീയല്ലാതെ ഞങ്ങൾക്കൊരു ഇലാഹില്ല അല്ലാ, ഞങ്ങൾക്ക് നീ ഉത്തരം കൊണ്ട റബ്ബേ, ഉത്തരം കൊണ്ട അല്ലാ, ഉത്തരം നൽകണം നാദാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم احفظنا يا فياض من جميع البلايا والأعداء والأمراض. اللهم وبحق هؤلاء الشرفاء كرماء المذكورين. ربنا ാണ് വരുന്നത്, ഖൈറിന്റെ ദിവസങ്ങളെ ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ഞങ്ങളെ പള്ളി ഞങ്ങൾക്ക് തുറന്ന് അതിൽ അല്ലാഹു ജമാഅത്ത് നിസ്കാരങ്ങൾ ജുമാകൾ ഒക്കെ നിർവഹിക്കണം തൗഫീഖ് കൊണ്ട് അല്ലാഹ്. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم توفنا مسلمين والحقنا بالصالحين. അല്ലാഹുവേ വിട പറഞ്ഞ് ലോകത്ത്, അല്ലാഹുവേ ഈ ദുനിയാവിൽ ആരൊക്കെയാണ് ആ വൈറസുമായി വിട പറഞ്ഞ് അവർക്ക് നീ പുറത്തു കൊടുക്കണമല്ല, അവരുടെ കുടുംബത്തിൽ സമാധാനം നൽകണമല്ല, മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവേ സ്വർഗം കൊടുക്കണമല്ല, ഷഹീദിൻ്റെ കൂലി കൊടുക്കണമല്ല. നബിയുൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനിയും അടുത്ത നാളുകളൊക്കെ ഇതുപോലത്തെ ദുആകളും മജ്ലിസുകളും അഥവാ നമ്മുടെ വാട്സപ്പിലൂടെ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ ഭംഗിയായി നിർവഹിക്കും. നിങ്ങളെല്ലാവരും പരിപൂർണമായിട്ടും സഹകരിക്കണം. എല്ലാവരും നന്ദ് അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയം പൊട്ടി റബ്ബിനോട് ചോദിക്കണം, അല്ലാഹു നമ്മളെ സഹായിക്കുന്നത് തീർച്ചയാണ്, റബ്ബ് കാരുണ്യവാനാണ്, നമ്മളെ പരീക്ഷിക്കുകയാണ്, പരീക്ഷണത്തിൽ എത്രത്തിൽ ഈ മനുഷ്യൻ വിജയിക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി നമ്മളൊക്കെ ദുആ ചെയ്യുക, അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുക, ഖുർആൻ ഓതുക, നിസ്കാരങ്ങളൊന്നും ഒരിക്കലും കല ആക്കാതെ അതിൻ്റെ വക്തിൽ തന്നെ നിർവഹിക്കുക. അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ, അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.